എല്ലാവർക്കും നമ്മൾ ആദ്യ വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇവിടെ നമ്മളിങ്ങനെ കളിക്കുകയായിരുന്നു. അപ്പോഴാണ് വിചാരിച്ച ഒരു വീഡിയോ എടുത്ത് എന്തുകൊണ്ട് എടുത്തതെന്ന് വെച്ചാൽ നമ്മൾ മൈൻക്രാഫ്റ്റിത്തെ ആ കുക്കിംഗ് ചെയ്യുന്ന സാധനം ഇതാണ് സംഭവം. ഇത് നമ്മളിപ്പോൾ മൈൻക്രാഫ്റ്റിലുള്ള ആ കുക്കിംഗ് ചെയ്യുന്ന സാധനം അതിന് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾ കുറെ കത്തിച്ച് നോക്കിയതാ എക്സ്പെരിമെന്റ് ചെയ്യാം. ഇവിടെ കുറെ കല്ലുണ്ട്. ചെയ്യണമെന്നറിയാം. നമ്മൾ ആദ്യം കല്ലിങ്ങനെ ഇതേപോലത്തെ കല്ലെടുത്താണ്ടല്ലോ കണ്ട ഇതേപോലെ കരി പിടിക്കും. ഇതിന് പിടിക്കൂല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല കല്ലിങ്ങനെ അതുക്കി ഇങ്ങനെ വെക്കുക. ഇവിടെ എല്ലാം തീപ്പൊരി ഉണ്ട് നോക്കണേ. ഇങ്ങനെ വെക്കണം. വെക്കേണ്ടത് ഇങ്ങനെ വൃത്തിയായിട്ട്. അതിനെക്കാട്ടി മുമ്പ് നമ്മൾ ഫസ്റ്റ് ഇതിലൊക്കെ ഒന്ന് വൃത്തിയാക്കണം ഗൈസ് അല്ലേ. ഞാൻ അതിനെ പറ്റി ഞാൻ കൈ ഇടുമ്പോൾ ചെയ്യുന്നു. ഇങ്ങനെ വെക്കാം. ബാബ അത് ചെയ്തോളും. ഞാൻ ക്യാമറ പിടിക്കുന്നതുകൊണ്ട് സ്റ്റാർട്ട്. ഗൈസ് ഇപ്പോൾ നമുക്ക് ഈ കനലൊന്ന് ബാബ എങ്ങനെയാണ് പഠിപ്പിച്ച് തരും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഫസ്റ്റ് നമുക്ക് ഈ ചൂടായ കല്ലെല്ലാം ഒന്ന് തണിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇതിപ്പോൾ കത്തിച്ച് അതുകൊണ്ട് ചൂടാണിപ്പോൾ. ഓക്കെ ഇതുണ്ടോ കനലെല്ലാം തീ പിടിച്ചിട്ട്. ഓക്കെ നമുക്കൊരു ലൈറ്റർ അത്യാവശ്യമാണ്. കാരണം എല്ലാം അടിക്കാൻ കുറേ സമയം എടുക്കും. നമുക്ക് കുറേ പേപ്പറും വേണം. ഇതേപോലെ ഒരു പുല്ലുകെട്ടും വേണം. ഇതേപോലെ പുല്ലുകെട്ട്. വെയിറ്റ് നമ്മൾ മൈൻക്രാഫ്റ്റിൽ എങ്ങനെ പുല്ലുണ്ടാവല്? വെയിറ്റ് നമ്മുടെ മൈൻക്രാഫ്റ്റിൽ കയറില്ലാത്തതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതേപോലത്തെ കയറെടുക്കും. അപ്പോൾ നമ്മൾ അതേപോലെ ഇതേപോലത്തെ കയറെടുത്തേക്കാണ്. പിന്നെ ഏകദേശം നല്ല വീതിയുണ്ട്. പൊട്ടിക്കണം. ഇത് ഈ പുല്ല് ഇതിൽ വെക്കും. ഇതിനെ കെട്ടാൻ പറ്റാതെ ഓക്കെയാണ്. ഇതിന് കെട്ടുകയാണ്. ഓക്കെ ഇങ്ങനെയല്ലേ ഗൈസ് നമ്മുടെ മൈൻക്രാഫ്റ്റിൽ പുല്ലിരിക്കുന്നത്. അതേപോലെ ആവട്ടെ. നമ്മളിപ്പോൾ ഇത് ഒന്ന് തണിഞ്ഞിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നു. ഈ കനലൊക്കെ മാറ്റണം ഗൈസ്. അല്ലാണ്ട് ഇവിടെ കൈ വെക്കുന്നത് ഡേഞ്ചറാണ് കേട്ടോ. ഇവിടെ തീയുണ്ട്. ഇത് മാറ്റിയാണ് അല്ലാതെ പറ്റില്ല. പക്ഷേ പെർമിഷൻ ഇല്ലാതെ ചെയ്താൽ നല്ല കിട്ടും. ഇപ്പം നമ്മൾ പെർമിഷൻ ചോദിച്ചിട്ടാണ് ചെയ്തേക്കുന്നത് അല്ലേ. ഇവിടെ ഫുള്ളും കനലാണ്. ഇതൊക്കെ മാറ്റണം. ഓക്കെ നമുക്ക് ചെയ്യാം. അതെ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് നമുക്ക് കുറേ വിറകൊക്കെ ആവശ്യമാണ്. കാരണം കത്തിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ പുക വരുന്നുണ്ടോ? നമുക്ക് ആദ്യം കല്ലടുക്കി വെക്കണം. കല്ലടുക്കി വെക്കാം. നല്ല ചൂടുണ്ട്. ഇങ്ങനെ നല്ല മെല്ലെ മെല്ലെ ചെയ്ത് കൊടുക്കാം. ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ മൂർച്ചയുള്ള കല്ലല്ല നമുക്ക് ആവശ്യമുള്ളത്. ഫ്ലാറ്റ് ആയിട്ടുള്ള രണ്ട് സൈഡും ഇതേപോലെയുള്ള കല്ലാണ്. അപ്പോൾ മൂർച്ചയുള്ള കല്ല് നമുക്ക് ഏറ്റവും ടോപ്പിൽ വയ്ക്കുമ്പോൾ കുഴപ്പമില്ല. ഇവിടെ നല്ല ചൂടുണ്ട് കല്ലോട്ടോ. അതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക ഇങ്ങനെ വടി ഉപയോഗിക്കുന്നത്. കൈ ഉപയോഗിക്കുമ്പോൾ പൊള്ളും. ഫസ്റ്റ് ഞാൻ കൈ ഉപയോഗിച്ചിട്ടാണ് ചെയ്ത് തണിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. പുകയൊക്കെ പോകുന്നുണ്ട്. നീ പിടിക്കും ഞാൻ ചെയ്യാം. ഓക്കെ ഞാൻ ചെയ്യേണ്ട എങ്ങനെ ലൈറ്റ് ഇട്ടോ? ലൈറ്റ് ഇട്ടിട്ടുണ്ട്. കുഴപ്പമില്ല. നമുക്ക് എങ്ങനെ ചെയ്യേണ്ടത് വെച്ചാൽ ഇതാ നോക്കിക്കോ. ഇങ്ങനെ കല്ലെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു റെക്റ്റാങ്കുലർ ഷേപ്പ്. അതെ റെക്റ്റാങ്കിൾ ഷേപ്പ്. പക്ഷേ ഇവിടെ മാത്രം ഓപ്പൺ ആയിരിക്കണം. ഇങ്ങനെ നിങ്ങൾക്ക് മൈൻക്രാഫ്റ്റ് അറിയോ ഗൈസ്? ഒരു ഗെയിമാണ്. ഇന്റർവെൽ ആയാലോ കുറച്ച് ഇതായിക്കുന്നത് ഈ ആയിട്ടാ. ഓക്കെ അപ്പോൾ ഇത് എടാ അത് കുഴപ്പമില്ല ഷേപ്പ്. അപ്പോൾ അങ്ങനത്തെ ഷേപ്പിന് അപ്പോൾ ഇത് നമുക്കിങ്ങനെ കുഴിച്ചിട്ട പോരെ. ശരിയാണ്. പിന്നെ ഇതാ ഇവിടെ വരും ഇത്. പിന്നെ ഇത് നമുക്കിങ്ങനെ കുഴിച്ചിടാം. നോക്ക് നീ വീഡിയോ നോക്കണം. ഓക്കെ നമുക്കിത് കുഴിച്ചിട്ടാൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. ചെയ്യേണ്ടത് ഇങ്ങനത്തെ കല്ലെടുത്ത് നോക്കാം. ഇത് കല്ല് നമ്മളെ ഇത് കല്ലല്ല, ഇതൊരു മരക്കഷ്ണമാണ്. ഈ മരക്കഷ്ണം നമ്മൾ എന്താ പറയുക ക്രാഫ്റ്റിംഗ് ടേബിളാണ് ആക്കിയത്. പക്ഷേ ഇനി എന്ത് ചെയ്യും? അതുകൊണ്ട് നമുക്കിപ്പോൾ തൽക്കാലം കല്ലാക്കാം. ഇങ്ങനെ വെക്കാം. ഫ്ലാറ്റ് ആയിട്ട് ഇരിക്കട്ടെ. അതിന് ശേഷം ഇതാ അതേപോലെ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെക്കാം. പിന്നെയും കല്ലെടുത്ത് വെക്കാം. അതിൻ്റെ മുകളിൽ കല്ല് രണ്ട് ലെയർ മതിയാവും. 2 ലെയറോ? 2 ലെയർ ഒരു കുറച്ച് ലെയർ വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊത്തി പിടിക്കണം അല്ലേ? അങ്ങനെയല്ല, അതിൻ്റെ ഓക്സിജൻ വേണം. ഇതാ പൂച്ച പോകുന്നുണ്ട് ഗൈസ്. ഹലോ പൂച്ചേ. ഹലോ ഇതൊക്കെ കല്ല് കൊണ്ടുവരുന്നത്. ഞാൻ എവിടുന്ന് അമ്മ എവിടുന്ന് പറയുന്നുണ്ട് ഗൈസ്. അമ്മ ഒരു ഹായ് പറഞ്ഞേ. നമുക്ക് ക്യാമറേൻ്റെ മുമ്പിൽ വരുന്ന കുറച്ച് ഇതാണല്ലേ.
നമുക്ക് ഇങ്ങനെ അമ്മ മേക്കപ്പ് ഇട്ടല്ലേ വരൂ. കല്ല് ഒക്കെ ഇങ്ങനെ അടുത്തുണ്ടോ ഗൈസ്? ഇത് ഇങ്ങനെ കരിഞ്ഞു പോയി, കഷ്ടമുണ്ടല്ലോടാ അവളെ ക്രാഫ്റ്റ്. ഇത് ഞാൻ എവിടുന്നൊക്കെ തപ്പിക്കൊണ്ട് പിടിച്ച് വന്നതാണ്. ഇത് കളഞ്ഞു പോയത്, കാണാണ്ടായതാണ് അല്ലേ? ഇവനറിയില്ല ഇത് കാണാണ്ടായതാണ്. ഓക്കെ, ഇത്ര മതിയാവും. ഈ എന്താ ചെയ്യുന്നത് ഇവിടെയാ? അത് മതി, അത് മതി. നമുക്ക് ഇത്ര വലിയ ഇതൊന്നും പാടില്ല, ഫാന്റസി പോലെ ഒന്നുമല്ല. ഇത് നമുക്ക് അങ്ങോട്ട് തീ പടരാണ്ടിരിക്കാനാണ്. ഞാൻ പറയാം, പടരാണ്ടിരിക്കാനാണ്. വീഡിയോ നോക്ക്. പടരാണ്ടിരിക്കാനാണ് ഇങ്ങനെ പടരാണ്ടിരിക്കാൻ കല്ല് വെക്കണം, അല്ലെങ്കിൽ തീ പടർന്നു പോകില്ല. അതിനുശേഷം നമുക്ക് ഈ വടിക്കഷ്ണമല്ല നമുക്ക് കുറെ കളക്ട് ചെയ്യണം. കാരണം ആദ്യം നമുക്ക് ഒരു ചെറിയ വടിക്കഷ്ണം ഇങ്ങോട്ട് വെക്ക്. ഞാൻ പറയുന്നു, ഇതേപോലത്തെ ഒരു ചെറിയ വടിക്കഷ്ണം കാണിച്ചിട്ട് ചെറിയ വടിക്കഷ്ണം അതിങ്ങനെ നിൽക്കണം, നടുക്കിലിരിക്കണം. എന്നിട്ട് ഒരു 2 വലിയ അത്യാവശ്യം സൈസില്ല വടിക്കഷ്ണം ഇങ്ങനെ വെക്കണം. നോക്കണേ ഇല്ലല്ലോ തീപ്പൊരി ഉണ്ടാവും. ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം. അതിനുശേഷം നമ്മൾ ഇതേപോലത്തെ സംഭവം നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത് ഇങ്ങനത്തെ ഒരു സാധനമാണ്. ഇത് ശരിക്കും ഇത് ഈ മരത്തിന്റെ ഒക്കെ പുറന്തോട് എന്നെല്ലാം പറയാം. ആ പുറന്തോട് ഉണ്ടെങ്കിൽ നല്ല വൃത്തി കത്തുകൊണ്ടു. ഓക്കെ, നീ വീഡിയോ നോക്കുക. ഈ കത്തി എടുത്ത കത്തി ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് മൂർച്ചയാക്കാം ഗൈസ്. ഇനി എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ നിന്റെ കൈ ഇതേപോലെ ഇങ്ങനെ മുറിക്കുക. ഇങ്ങനെ മുറിക്കണം. ഇങ്ങനെ മുറിച്ചിട്ട് ഇതിങ്ങനെ അടത്തിയെടുക്കുക. എന്നിട്ട് അതിൽ ഇപ്പം മണലും ചാർക്കോളും ഗ്രാസും ഉണ്ടെങ്കിൽ അല്ലേ? അറിയില്ല ആളെപ്പോലെ ഇംഗ്ലീഷ് പറയും. പിന്നെ ഞാൻ ഇംഗ്ലീഷല്ല കേട്ടോ പറഞ്ഞേ, ഞാൻ പച്ച മലയാളമല്ല ഗൈസ് പറഞ്ഞ അല്ലേ ഗൈസ്? ഞാൻ പറയുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇതെന്താണ് ഭൂമിന്റെ അടിയിലോട്ട് കുഴി ഉണ്ടാക്കുന്ന? എന്താ ചെയ്യുന്നുണ്ട് ഗൈസ്? നോക്കൂ എന്താണ് വെച്ചേക്കുന്നത്. ഇതെല്ലാം പോവൂലേ? ഞാൻ പറഞ്ഞേ, നോക്ക്. നീ എന്താ ചെയ്യുന്നത്? നീ നോക്ക്. ഓക്കെ, ഇനി എന്താ ചെയ്യുന്ന വെച്ചാല് നോക്കൂ കഴിച്ചില്ലേ? ഇനി നമുക്ക് കുറച്ച് ഇത് വേണം, പുല്ല് വേണം. അത് ഉണങ്ങിയ പുല്ലായിരിക്കണം. ഉണങ്ങിയ പുല്ല് വേണം. അത് കുറച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതിന്റെ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. സൈഡിൽ വെച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് പേപ്പർ അത്യാവശ്യമാണ് അല്ലേ? തീ ഫസ്റ്റ് നമ്മൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആദ്യമായി തീ ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മൾ പേപ്പർ ആവശ്യം എടുത്തിട്ട് നടുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത്രേ ചെയ്യണ്ടു. ഇനി നമുക്കൊരു ലൈറ്റർ വേണം. ലൈറ്റർ ആണ്, ബ്ലൂ കളർ ലൈറ്റർ. എടാ നീ എന്താ ചെയ്യുന്നത്? ഇങ്ങനെ ഇതൊന്നും വേണമെന്നൊന്നുമില്ല. കത്തിച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ ഇടയ്ക്ക് ഒരു പേപ്പർ ഇട്ട് കൊടുക്കാം. ദാറ്റ്സ് ഇറ്റ്. ഇനി വേഗം ഇത് കത്തുന്ന രീതിയിൽ ഇങ്ങനെ തീ പാടാൻ പറഞ്ഞാൽ ഈ കത്തുന്ന രീതിയിൽ ഇങ്ങനെ ഫുഡിട്ട് കൊടുക്കാം. കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇങ്ങനെ നേരെ പോയി വേഗം എടുത്താണ് വടി കണ്ടുപിടിക്കേണ്ടതാണ്. വടി ഇങ്ങനെ ഇട്ട് വടി അച്ഛൻ്റെ മൊബൈലാണ് ഗൈസ്. അതുകൊണ്ട് അച്ഛന് മൊബൈൽ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ വേഗം ഷൂട്ടിങ് ചെയ്യണം. നമ്മൾ ഇങ്ങനെ ഓരോരോ വടി അയ്യോ എൻ്റെ മേത്ത് പടരരുത്. നമുക്കിങ്ങനെ മെല്ലെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കാം, അല്ലാണ്ട് വഴിയില്ല. തരാച്ചാ നമ്മളൊന്ന് വീഡിയോ എടുത്തോട്ടെ. അച്ഛൻ നമ്മളെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. പച്ച പൊടിയാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. നമുക്ക് ഇത് ഉണ്ടല്ലോ, ഞാൻ മറ്റേ ഇങ്ങനെ കമ്പിത്തിരീനെ കൊണ്ട് നമ്മുടെ ഈ കയ്യിൽ നിന്ന് സൂര്യ പുല്ലെടുക്കണം ഗൈസ്. നോക്കൂ വേഗം പോയി പുല്ലെടുത്തോണ്ട് വരാം. പൊടിക്കോ പുല്ലെടുക്കണം. പുല്ല് വാ പുല്ലിനെ മെരുങ്ങാൻ പറ്റുന്നില്ല ഗൈസ്. എന്താണോ എന്തോ ഈ മൊബൈൽ പിടിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അയ്യോ എന്നാ പുല്ല് ഇതെല്ലാം കനലായതിനു ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വടിയിട്ട് കുക്ക് ചെയ്യണം അല്ലേ? കുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ നമുക്ക് എവിടെയെങ്കിലും എന്താ പറയാ എന്താണ് അല്ലേ?
പുള്ളിക്കാരുടെ അച്ഛനും കൊണ്ടാ ഇട്ട് കൊടുക്കുക. ഇതാ ഇതാ അർജന്റാണ്. ഇതാ നമുക്കും അർജന്റാണ് അച്ഛാ. ഞാൻ അങ്ങോട്ട് വന്നു അച്ഛന് ദേഷ്യം. ഓക്കെ. അപ്പം ഇങ്ങനെയാണ് തീ കത്തിക്കേണ്ടത്. വാ സൈൻ ഓഫ് ചെയ്യാം. ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കണം അല്ലേ? എന്നാൽ മാത്രമേ നമ്മൾ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അപ്പം ബൈ ബൈ. Thank you.